ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ പാദായ സീതായ പദയേ നമഃ. ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാ ശുഗൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശത്തിനായി കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തുമേ വീടിനാൽ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ വൃന്ദാരകാബ്ദ്യൂതയാർത്ഥിയായി രാക്ഷസന്ധാപരനായി മരുവും ദശാന്തരേ നിർജ്ജരവൈരീകുലശ്രേഷ്ഠനാകിയ വജ്രദംഷൻ മഹാദുഷ്ടനിശാചരൻ എന്തോന്നു നല്ലു സുഖാപകാരത്തിനെന്തന്തരവും പാർത്തിരിക്കും വിധോ കുംഭോദ്ഭവനാമഗസ്ത്യൻ ശുഗാശ്രമേ സംപ്രാപ്തനായ നൂരു ദിവസം ബലാൽ സംഭൂജിതനാമഗസ്ത്യതബോധനൻ സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ സ്നാതും ഗതേ മുനൗ കുംഭോദ്ഭവേ തഥാ യാതുദാനാദിവൻ വജ്രദംഷാസുരൻ ചെന്നാനഗസ്ത്യരൂപം ധരിച്ചന്തരാജൊന്നാൻ ശുഗനോട് മന്ദഹാസാന്വിതം ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ടും ഇഷ്ടമായുണ്ണേണമെന്നു നമുക്കെടോ ചാകരമാംസം വേണമല്ലോ കറി മമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ എന്നളവേ ശുഗൻ ഭഗ്നിയോടും തഥാ ചൊന്നാനതങ്ങനെ എന്നവളും ചൊന്നാൾ. മധ്യേ ശുഗഭഗ്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മയയാ മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രൈവ വജ്രദംഷൻ മറഞ്ഞിടിനാൻ. മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും കൃത്തനായി ക്ഷിപ്രം ശുഗനെ ശപിച്ചിതു. മർദ്ദരെ ഭക്ഷിച്ചു രാക്ഷസനായി നീ വൃദ്ധിയിൽ വാഴുക മത്തപോ വൈഭവാൽ ഇത്തം ഭവിച്ചിതു കേട്ടു ശുഗൻ താനും എത്രയും ചിത്രം ഇതെന്തൊരു കാരണം ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ പിന്നെ അതിന് കോപിച്ച് ശപിച്ചിതു. എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ ചൊല്ലുചൊല്ലെന്തു പറഞ്ഞതു നീ സഖേ നല്ല വൃത്താന്തം ഇതെന്നോട് ചൊല്ലണം എന്നത് കേട്ടു ശുഗനും അഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ. മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷമീതി ജനത്തോട് വീണ്ടും വന്നരുൾ ചെയ്ത വ്യഞ്ജനം മാംസ സമന്വിതം വേണമെന്നജ്ഞസ ഞാനതു കേട്ടിതു ചെയ്തതും. യുക്തം ശുഗോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ. വൃത്താന്തമുൾക്കാമ്പു കൊണ്ടു കണ്ടോരളവുൾ താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും.
വഞ്ചിതന്മാരായി വയം ബദായാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം. ഞാനതിമൂഢനായി ചമഞ്ഞേൻ ബലാലൂനം വരാ വിരിതൻ മതമെന്നുമേ. വിദ്യയായി വന്നുകൂടാ മമ ഭാഷിതം, സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം. കല്യാണമായി ശവമോക്ഷവും നൽകുവാൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വച്ചു കൊള്ളും ദൃഢം. രാവണവൃദ്ധ്യനായി നീയും വരും ചിരം, കേവലം നീ അവനിഷ്ഠനായും വരും. രാഘവൻ വാനരസേനയുമായി ചൊന്നോരാകുലമെന്നേ ലങ്കാപുരാന്തികെ. നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു വന്നിടുവാൻ. നിന്നയക്കു ദശാനനൻ അന്നു നീ ചെന്നു വണങ്ങുക രാമനെ സാദരം. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോട് ചൊല്ലുക. രാവണാത്മ തത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ. രാക്ഷസപാപമശേഷം ഉപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം. യുക്തം അനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യം തപോധനവാക്യം മനോഹരം. മാല്യവാന്റെ വാക്യം സാരനായോരു ശുകൻ പോയോരനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരേ വന്നിതു രാവണമാതാവു തൻ പിതാഹിന്നനായി. രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശനവും ചെയ്തു. രക്ഷോവരനുമിരുത്തിയതോചിതം കൈകസീതാതൻ മതിമാൻ വിനീതമാൻ. കൈകസി നന്ദനൻ തന്നോട് ചൊല്ലിനാൻ, ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീ എല്ലാം നിനക്കൊത്തവണ്ണം അനുഷ്ഠിക്ക. ദുർനിമിത്തങ്ങളെ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു. കണ്ടില്ലയോ നാശകേതുക്കളായി ദശ കണ്ട പ്രഭോ നീ നിരൂപിക്ക മാനസേ. ദാരുണമായി ഇടിവെട്ടുന്നിതന്വകം ചോരയും പെയ്യുന്നിതുഷ്ണമായി എത്രയും. ദേവലിംഗങ്ങളിളകി വിയർക്കുന്നു. ദേവിയാം കാളിയും ഹോരദം ഷാന്വിതം നോക്കുന്നു. ദിക്കിൽ ചിരിച്ചു കാണാകുന്നു. ഗോക്കളിൽ നിന്നു ഹരങ്ങൾ ജനിക്കുന്നു. മൂഷികന്മാർ ചാരനോട് പിണങ്ങുന്നു. ദോഷാൽ നകുളങ്ങളോട് മകുവണ്ണമേ. പന്നകജാലം ഗരുഡനോടും തഥാ നിന്നെതിർത്തിയിടിനാൻ തുടങ്ങുന്നു നിശ്ചയം. മുണ്ടനായേറ്റം കരാള വികടനായി വർണ്ണവും പിംഗലകൃഷ്ണമായി സന്തതം. കാലനെയുണ്ടു കാണുന്നിതെല്ലാടവും കാലമാപത്തിനുള്ളോന്നിതു നിർണയം. ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായതിനത്രൈവ ശാന്തിയെ ചെയ്തു കൊള്ളണമേ. വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നിയെ. സീതയെ കൊണ്ടുപോയി രാമപാതേ വച്ച് വന്നിക്ക വൈകാതെ. രാമനാകുന്നതു വിഷ്ണു നാരായണൻ വിദ്വേഷമെല്ലാം ധ്വജിച്ചു ഭജിച്ചു കൊൾഗദ്വയനാം പരമാത്മാനാം അവ്യയം. ശ്രീരാമപാദബോധം കൊണ്ടു സംസാരവാരിധിയെ കടക്കുന്നിതു യോഗികൾ. ഭക്തി കൊണ്ടന്തഃകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു. ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കണ്ടൊട്ടുമേകാലം കളയാതെ കണ്ടു നീ രാക്ഷസവംശത്തെ രക്ഷിച്ചു കൊള്ളുക. സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക. സത്യമത്രേ ഞാൻ പറഞ്ഞത് കേവലം പദ്യം നിനക്കിതു ചിന്തിക്ക മാനസേ. സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാമാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടു പറഞ്ഞു ദശമുഖൻ. പിന്നെയും മാല്യവാൻ തന്നോടു ചൊല്ലിനാൻ,
മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിനെന്തു കാരണം? മർക്കടാലംബനം നല്ല സാമർത്ഥ്യം എന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജളനെത്രയും രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോട് സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം. നേരത്തെ പോയാലും ഇനി വേണ്ടുന്ന നാൾ ചാരത്ത് ചൊല്ലി വിടുന്നുണ്ടു നിർണയം. വൃദ്ധൻ ഭവാനിതേ സ്നിഗ്ധനാം മിത്രമിദ്യൂക്തികൾ കേട്ടാൽ പുറത്തുകൂടാതിടം. യുദ്ധം പറഞ്ഞ മാധ്യന്മാരുമായി ദശവക്രനും പ്രസാദമൂർത്തനീ കരേറിനാൻ. യുദ്ധാരംഭം വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ. യുദ്ധത്തിനായി രജനീചര വീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടു വിൽ വാങ്ങിനാൻ. 10 കിരീടവും കൈകൾ 20 വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും 10 കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന കണ്ടിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി ചിരിച്ചിടിനാൻ. മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം യുദ്ധമേ തീടുവിൻ. കോട്ടയിൽ പൂക്ക് കടച്ച് അത്യന്ത ഭീദ്യ വസിക്കയില്ലത്ര നാം. പേരീ മൃദംഗടക്ക പണവാനാഗതാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണാശ്വേഷ്ട ഹരീശാർദൂലസൈരീപസ്വന്തനം കയാനങ്ങളിൽ ഹഡ്കശൂലേഷു ചാപപ്രാസാദോ മരമുൽഗരയഷ്ടിശക്തി ചുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ടസ്തവിദ്യാജവ സന്നദ്ധരായ യുദ്ധസന്നദ്ധ ബുദ്ധിയോടബ്ദികൾ അദ്രികൾ ഉർവീയും തൽക്ഷണം ഉത്തൂതമായതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പൂക്കാൻ പ്രഹസ്തനും വജ്രതം സന്തത ദക്ഷിണദിക്കിലും ദുഷ്യവനാരിയ മേഘനാഥൻ തഥാ പശ്ചിമഗോപുരദ്വാരി പൂക്കീടിനാൻ. മിത്രവർഗമാദ്യവൃദ്ധ്യാ ജനത്തോടും ഉദ്ധരദ്വാരി പൂക്കാൻ ദശവക്രനും നീലനും സേനയും പൂർവതീ ഗോപുരേ. ബാലിതനയനും ദക്ഷിണ ഗോപുരേ വായുതനയനും പശ്ചിമ ഗോപുരേ. മായാമനുഷ്യനാദിനാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണ മിത്രസംയുക്തനായ ഉദ്ധരദിക്കിലും ചിത്തമുറപ്പിച്ചു രാഘവ രാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. 1000 കോടി മഹാകോടികളോടും 1000 അർബുദമായിരം സംഘങ്ങൾ 1000 പുഷ്പങ്ങൾ 1000 കൽപ്പങ്ങൾ 1000 ലക്ഷങ്ങൾ 1000 ധണ്ഡങ്ങൾ 1000 ധൂളികൾ 1000 തോയാകര പ്രളയങ്ങൾ എന്നിങ്ങനെ സംഖ്യകളോട് കലർന്ന് കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഉർവീതരം കൊണ്ടും സർവതോലങ്കാപുരം തകർത്തിടിനാർ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തു വിളിച്ചെടുക്കും നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയും വെട്ടുകൊണ്ടറ്റു പിളർന്നു കിടക്കയും അശ്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർത്ഥചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങൾ ഈട്ടികൾ മുൽഖര ഭക്തികൾ ഭിണ്ഡിപാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചാമീകരപ്രഭ പൂണ്ട ശതാഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങൾ ഇവ കൊണ്ട് നിഗ്രഹിച്ചിടിനാർ. നക്തഞ്ചരേന്ദ്രരും ആർത്തി മുഴുത്തു ദശാസന വസ്തുക്കൾ പേർത്തും അറിവതിനായി അയച്ചിടിനാൻ.
ശാർദൂലനാദിയാൻ രാത്രീഞ്ചരന്മാര് രാത്രിയിൽ ചെന്നാര അവരും കവികളായി. മർക്കടേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചടിച്ചുൽക്കട രോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ അർത്ഥനാദം കേട്ടു രാഘവനും കരുണാദ്രബുദ്ധിയാ കൊടുത്താൻ അഭയം ദ്രുതം ചെന്നവരും ശുക സാരണരെ പോലെ ചെന്നതു കേട്ടു വിഷാദേന രാവണൻ മന്ത്രിച്ചുടൻ വിദ്യുജിഘ്വനുമായി ദശകന്ധരൻ മൈഥിലി വാഴുമിടം പുക്കാൻ രാമശിരസുന്ദനുസുമിതെന്നുടൻ വാമാക്ഷി മുന്നിലാമാറു വച്ചിടിനാനായോധനെ കൊന്നുകൊണ്ടുപോന്നേനെന്നു മായ നിർമ്മിച്ചു വച്ചത് കണ്ടപ്പോൾ സത്യമെന്നോത്തു വിലാപിച്ചു മോഹിച്ചു മുക്താങ്കി വീണ് കിടക്കും ദശാന്തരേ. വന്നൊരു ദൂതൻ വിരവോട് രാവണൻ തന്നെയും കൊണ്ടുപോന്നീടിനാനം നേരം വൈദേഹി തന്നോടു ചൊന്നാൾ സരമയം ഹേതമശേഷം അകലക്കളക നീ എല്ലാം ചതിയെന്നു തേറിയിതൊക്കവേ നല്ലവണ്ണും വരൂ 4 നാൾ. എങ്ങില്ലൊരു സംശയം കല്യാണ ദേവതേ വല്ലഭൻ കൊല്ലും ദശാസനെ നിർണയം യുദ്ധം സരമാസരസവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞിരുന്നീടിനാൾ സീതയും മംഗലദേവത വല്ലഭാജ്ഞാവശാലങ്കരൻ രാവണൻ തന്നോട് ചൊല്ലിനാനൊന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുട മുന്നിൽ അമാറു വച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുകല്ലാകിൽ അത്തൽ പൂണ്ടുള്ളിൽ അടച്ചങ്ങിരിക്കലും രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനാം നിന്നോടുകൂടവേ സംഹരിച്ചിടുവാൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ? യാദഘോഷവും കേട്ടതില്ലേ ഭവാൻ? നാണം നിനക്കേതുമില്ലയോ മാനസേ? ചിത്തം അതിശേപ വാക്കുകൾ കേട്ടതി വൃത്തനായൊരു രാത്രീന്ദ്രവീരനും വൃത്രാരിപുത്രതനേനെ കൊൽകെന്ന തഞ്ചരാധിപന്മാരോട് ചൊല്ലിനാൻ ചെന്ന് പിടിച്ചാർ നിശാചര വീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കവീന്ദ്രനും പിന്നെയാ പ്രസാദവും തകർത്തേടിനാൻ ഒന്നു ഉദിച്ചങ്ങുയർന്നു വേഗേന പോയി മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊടിയാതെ ഉണർത്തിനാൻ അങ്കദൻ പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾ സുതൻ എന്നിവരാദിയം വാനരവീരന്മാരാൽ ചെന്നു ചുഴന്നു കിടങ്ങും നിരത്തിനാൻ കല്ലും മലയും മരവും ധരിച്ചാശു നില്ലെന്ന് പറഞ്ഞടുക്കും നേരം ബാണചാപങ്ങളും വാളും പരിചയും പ്രാണഭയം വരും വെൺമഴുകുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗദകളും പിണ്ടീപാലങ്ങളും ഉൽഘരജാലവും ചക്രങ്ങളും പരികങ്ങളും ഈട്ടികൾ ശുക്രകവും ഗജങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ടായോധനത്തിനടുത്താരക്കരും വാരണനാദവും വാജികൾ നാദവും തേരുരുൾനാദവും ഞാണൊലിനാദവും രാക്ഷസർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നീനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും എങ്ങും ഇടതൂർന്നു മാറ്റൊലി കൊണ്ടൂതേ ഗംഭാരി മുമ്പ നിലംബരും കിന്നരകിം പുരുഷോരക ഗുഹ്യ സംഘവും ഗന്ധർവസിദ്ധ വിദ്യാധരചാരണ അധ്യാന്തരീക്ഷാന്തരെ സഞ്ചരിക്കും ജനം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരുഘ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാർ. തുങ്കനാം ഇന്ദ്രജിത്തേറ്റാനതു നേരമംഗതൻ തന്നോടതിന് കവീന്ദ്രനും സൂതനെ കൊന്നുതേരും തകർത്താൻ മേഘനീനാഥ മറ്റൊരു തേരിലേറിയിടിനാൻ മാരുതി തന്നെ വേൽ കൊണ്ടു ചാട്ടിയിടിനാൻ
ധീരനാകും ജംബുമാലിൻ ശാചരൻ സാരഥി തന്നോടുകൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനയൻ പ്രഹസ്തനോടേറ്റിതു മിത്രാരിയോട് വിഭീഷണ വീരനും നീലൻ നികുംബനോടേറ്റാൻ. തപനനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടതാ ലക്ഷ്മീപതിയാൻ രഘുത്തമൻ തന്നോടു രക്ഷധ്വജാഗ്നി ധ്വജാദികൾ 10 പേർ തൽക്ഷണേ പോർ ചെയ്തു പൂക്കാർ സുരാലയം. വാനരന്മാർക്കു ജയം വന്നിതന്നേരം ഭാനുവും വാരിധി തന്നിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജാത്മജനോടേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്ത് അമ്പരാന്തേ മറഞ്ഞിടിനാൻ. നാഗാശ്രമെയ്തു മോഹിപ്പിച്ചു ധൂപത രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനിതന്നവൻ വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു. ചെന്നു ലങ്കാപുരം തന്നിൽ മേവീടിനാൻ താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണ വീരനും വിഷാദേന ദുഃഖം വിഷണ്ണരായി മോഹിതന്മാരായി മരുവും ദശാന്തരേ. സപ്തദീപങ്ങളും സപ്താർണവങ്ങളും സപ്താജലങ്ങളും ഉത്ക്ഷോഭമാം വണ്ണം സപ്ത അശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനദ്വിദോയം ദ്വിതാ വിദ്വാസോപക്ഷയും തൂതലോകത്രയത്തോടതിദ്രുതം. നാഗാരി രാമപാദം നണങ്ങേടിനാൻ നാഗാസ്ത്രബന്ധം തീർന്നിതു തൽക്ഷണേ. ശാഖാമൃഗങ്ങളും അസ്ത്രനിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയൻ മുത ഭക്ഷിപ്രവരനെ വെദ്ദ സമ്മോദമനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടു പോയി മറഞ്ഞിടിനാൻ. ദാർശനും മുന്നേതിലും ബലവീര്യങ്ങൾ പൂണ്ടുന്നതന്മാരാം കവിവരന്മാരെല്ലാം മന്നവൻ തന്നിയോഗേന മരങ്ങളും കുന്നും ശിലയും എടുത്തെറിഞ്ഞിടിനാർ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പൊക്കിരിക്കുന്നതിൻ മുന്നമേ വന്നാരവരുമിൻ എന്തോരു വിസ്മയം. നന്നെത്രയും എന്നേ പറയാവു ചെന്നറിഞ്ഞിടുവൻ എന്തോരു കോശം ഇതെന്ന് ദശാനനൻ ചെന്നോരനന്തരം. ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോട് ചൊല്ലിനാർ വൃത്താന്തമൊക്കവേ. വീര്യബലദേഹ വിക്രമം കൈക്കൊണ്ടു സൂര്യാത്മജാതികളായ കപികുലം കസ്തങ്ങൾ തോറും മലാദവും കൈക്കൊണ്ടു ഭിത്തി തന്നുത്തമാംഗത്തിന്മേൽ നിൽക്കുന്നോർ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടൂ കാണുങ്ങളെങ്കിൽ എന്നോർത്തു പറകയും കേട്ടതില്ലേ ഭവാൻ എന്നവർ ചൊന്നത് കേട്ടു. ദശാസ്യനും ഗോപേന ചൊല്ലിനാൻ. വാനവന്മാരേറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. യുദ്ധമനുഗ്രഹം ചെയ്തയച്ചാൻ അതികൃത്തനാൻ ധൂമ്രാക്ഷനും നടന്നിടിനാൻ. ഉച്ചൈസ്തരമായ വാദ്യഘോഷത്തോടും പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടാൻ. മാരുതിയോട് എതിർത്താൻ അവനും ചെന്നു ദാരുണമായതു യുദ്ധം എത്രയും. വേലസീവൻ മഴു കുന്തം ശരാസനം ശൂലം മുസലം വരിക ഗദാദികൾ കൈക്കൊണ്ടു വാരണ വാജീരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസവീരരും കല്ലും മരവും മലയുമായി പർവ്വത തുല്യ ശരീരികളായ കവികളും തങ്ങളിലേറ്റു പൊരുതു മരിച്ചത് ഒട്ടങ്ങും ഇങ്ങും മഹാവീരരായുള്ളവർ. ചോരയും ആറായൊഴുകി പല വഴി ശൂരപ്രവരനാമാരുതി തൽക്ഷണേ ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തിയെടുത്ത് ഒന്നെറിഞ്ഞിടിനാൻ. തേരിൽ നിന്നാശുഗതയും എടുത്തുടൻ ഭാരിലാമാറു ധൂമ്രാക്ഷനും ചാടിനാൻ.
തേരും കുതിരകളും പൊടിയായതു മാരുതിക്കുള്ളിൽ വർത്തിച്ചിതു കോപവും. രാത്രിയും ജരരെ ഒടുക്കി തുടങ്ങിനാൻ ആർത്തി മുഴുത്തു. അത് കണ്ടു ധൂമ്രാക്ഷനും മാരുതിയെ ഗത കൊണ്ടങ് അടിച്ചിടിനാൻ. ധീരതയോടതിനാകുലമെന്നിയെ പാരം വളർന്നൊരു കോപവിവശനായി മാരുതി രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷനേറുകൊണ്ടമ്പർ പുരത്തിങ്കലാമാറു ചെന്നു സുഖിച്ചു വാണിടിനാൻ. ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പൊക്കിതു ഘോഷിച്ചിതങ്കനമാർ വിലാപങ്ങളും. വൃത്താന്തമാഹന്ത കേട്ടു ദശാസനും ചിത്തതാപത്തോടു പിന്നെയും ചൊല്ലിനാൻ. വസ്ത്രഹസ്താരിപ്രബലൻ മഹാബലൻ വജ്രദംശൻ തന്നെ പോകയുദ്ധത്തിനായി മാനുഷവാനരന്മാരെ ജയിച്ച് അഭിമാനകീർത്തിയ വരികന്നയച്ചിടിനാൻ. ദക്ഷിണഗോപുരത്തൂടെ പുറപ്പെട്ടു ശക്രാത്മജാത്മജനോട് എതിർത്തിടിനാൻ. ദുർനിമിത്തങ്ങളുണ്ടായതനാധൃധ്യെന്ന് കവികളോടേറ്റു മഹാബലൻ. വൃക്ഷശിലാശൈലവൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോപരന്മാർ മരിച്ചു മഹാരണേ. ഖഡ്ഗശസ്ത്ര അസ്ത്രശക്തിയാദികളേറ്റേറ്റുമർക്കടന്മാരും മരിച്ചാരസംഖ്യമായി. പത്തംഗയുക്തമായുള്ള പെരുമ്പട നക്തഞ്ചരന്മാർക്ക് നഷ്ടമായി വന്നിതു. രക്തനദികളൊലിച്ചു പല വഴി നൃത്തം തുടങ്ങിയ കബന്ധങ്ങളും ബലാൽ. താരേയനും വജ്രദംശനും തങ്ങളിൽ ഘോരമായേറ്റം പിണങ്ങി നിൽക്കും വിധൗ. വാളും പറിച്ചുടൻ വജ്രദംശൻ ഇളനാളം മുറിച്ചെറിഞ്ഞിടിനാനങ്കതൻ. അക്കഥ കേട്ടാശു നക്തഞ്ചരാധിപൻ ഉൾക്കരുത്തേറും അകമ്പനൻ തന്നെയും വൻപടയോടും അയച്ചാനതു നേരം. കമ്പമുണ്ടായതു മേദിനിക്കന്നേരം ദുഷ്യവനാര്യപ്രവരനകമ്പനൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ. വായുതനയനോടേറ്റവനും നിജകായം വെടിഞ്ഞു കാലാലയം മേവിനാൻ. മാരുതിയെ സ്തുതിച്ചു മഹാലോകരും ഭാരം ഭയം പെരുത്തു. ദശകണ്ഠനും സഞ്ചരിച്ചാൻ നിജ രാക്ഷസസേനയിൽ. പഞ്ചദ്വയാസനം കണ്ടാൻ അതു നേരം രാമേശ്വരത്തോടു സേതുവിന്മേലുമാ രാമദേശാന്തം. സുബോലാചലോപരിയും വാനരസേന പരന്നതും കോട്ടകളൂനമായി വന്നതും കണ്ടൂരനന്തരം. ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടുവരികെന്ന് കൽപ്പിച്ച നേരം അവൻ വന്നു കൂപ്പിനാൻ. നീ അറിഞ്ഞീലയോ വൃത്താന്തമൊക്കവേ നായകന്മാർ പടയ്ക്കൊരുക്കമില്ലായികയോ. ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലിങ്ങു നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്തു മാനുഷവാനരന്മാരെ ഒടുക്കുവാൻ പോകുന്നതാരെന്നു ചൊൽകെന്ന് കേട്ടവൻ. പോകുന്നിതിന് ഞാനെന്ന് കൈവപ്പിനാൻ. തന്നുടെ മന്ത്രികൾ 4 പേരുള്ളവർ ചെന്നു 4 അംഗപ്പടയും വരുത്തിനാർ. 4 ലങ്കയിലുള്ള പടയ്ക്കെല്ലാം ആലംബനമാം പ്രഹസ്തൻ മഹാരഥൻ കുംഭഹനോ മഹാനാഥനും. ദുർമുഖൻ ജമ്പാരി വൈരിയാം വീരൻ സമുന്നതൻ. ഇങ്ങനെയുള്ളൊരു മന്ത്രികൾ 4 തിങ്ങിന വൻപടയോടും നടന്നിതു. ദുർനിമിത്തങ്ങളുണ്ടായത് കണ്ടവൻ തന്നകതാരിലുറച്ച് സന്നദ്ധനായി. പൂർവപുരദ്വാരദേശേ പുറപ്പെട്ട് പാവകപുത്രനോടേറ്റോരനന്തരം. മർക്കടന്മാർ ശിലാവൃഷ്ടജലം കൊണ്ടു രക്ഷോഗണത്തെ ഒടുക്കി തുടങ്ങിനാർ. ചക്ര ഖഡ്ഗ പ്രാസ ശക്തി ശസ്ത്ര അസ്ത്രങ്ങൾ മർക്കടന്മാർക്കുമേറ്റൊക്കെ മരിക്കുന്നു. ഹസ്തിവരന്മാരും അശ്വങ്ങളും ചത്തു രക്തം നദികളായി ഒലിക്കുന്നു. അംബോജ സംഭവ നന്ദനൻ ജാമ്പവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു. നാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലഞ്ഞോടേറ്റുടൻ. ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലാരി പൊക്കിരുന്നരുളിനാൻ. സേനാപതിയും പടയും മരിച്ചതു മാനിയാം രാവണൻ കേട്ടു കോപാന്തനായി.
രാമ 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 ഭാഗ്യമാം രാമ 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 ഭാഗ്യമാം ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ